എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബോട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനെ കുറിച്ചൊരു വീഡിയോയുമായിട്ട് കേട്ടോ. ഒരു ടോപ്പിന് ഒരു ബോട്ട് നെക്ക് എങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ ടോപ്പിൻ്റെ ബാക്കും ഫ്രണ്ടും അതിന് അടിച്ചു മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടൺ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബോട്ട് നെക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഷോൾഡർ നമ്മൾ സാധാ നോർമലായിട്ട് ഷോൾഡർ ഇടുമല്ലോ. അപ്പോൾ ഒരു 15 ഷോൾഡറുള്ള ആളുകൾക്ക് 15 ഇട്ടുക നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അത്ര ഒന്നും ഷോൾഡർ ഇതിന് വേണ്ട. കാരണം ഇതിന് ബോട്ട് നെക്ക് നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ വൈഡായിട്ട് വരും. അപ്പോൾ ഷോൾഡർ ഷോർട്ടാക്കിയിട്ട് നമുക്കിതിന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ട ആളെ ഷോൾഡർ കേട്ടോ. ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ട ആളെ ഷോൾഡർ 15 ഇഞ്ച് ഷോൾഡറാണ് കറക്റ്റ്. അതേപോലെ അവരെ ചെസ്റ്റിൻ്റെ ലൂസ് കറക്റ്റ് ചെസ്റ്റ് ലൂസ് 33 ഇഞ്ചാണ്. ഓക്കെ, നോർമലായിട്ട് നമ്മൾ സാധാരണ ടോപ്പ് അടിക്കുകയാണെങ്കിൽ 15 ഇഞ്ച് ഷോൾഡർ ഇട്ട് കൊടുക്കും. ചെസ്റ്റ് പിന്നെ അതേപോലെ തന്നെ അല്ലേ എല്ലാ ടോപ്പിനും. ഈ ടോപ്പിനും ചെസ്റ്റ് ഓൾറെഡി ഓക്കെ എല്ലാ പോലെ തന്നെയാണ്, ചെസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഷോൾഡർ ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ സാധാരണ ഈ ടോപ്പ് ഇടേണ്ട അവരെ ഷോൾഡറിൻ്റെ അളവ് 15 ഇഞ്ച് ഷോൾഡറും അതേമാതിരി ജസ്റ്റ് 33 ഇഞ്ചാണ് കേട്ടോ അവരുടെ അളവ്. അപ്പോൾ ഞാനിതിൻ്റെ ഷോൾഡർ ഞാൻ എത്രയിലാണ് കട്ട് ചെയ്തതെന്ന് പറഞ്ഞുതരാം. അതായത് ഒരു 33 ഇഞ്ച് ചെസ്റ്റ് ഉള്ള ഒരാൾക്ക് ഈ അളവിൽ നിങ്ങൾ ഷോൾഡർ കട്ട് ചെയ്താൽ മതി. 33-34 ചെസ്റ്റ് ഉള്ള ഒരാൾക്ക് ഈ അളവിൽ ഷോൾഡർ കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ 6.25 ഇഞ്ചിൻ്റെ ഇതിൻ്റെ ഷോൾഡർ ഞാൻ പറഞ്ഞുതരാം കറക്റ്റ് ഏതാണ് എങ്ങനെയൊക്കെ അളവാണ്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് കുറച്ച് ബോട്ട് നെക്കിൻ്റെ കഴുത്തിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് വൈഡായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇതിൻ്റെ ഈ ചെസ്റ്റ് കറക്റ്റ് 33 അല്ലെങ്കിൽ 34 ഒക്കെ ഉള്ള ഒരാൾക്കുള്ളൊരു ഷോൾഡറാണ് ഇത് കേട്ടോ. ഈ ബോട്ട് നെക്ക് അടിക്കുകയാണെങ്കിൽ അപ്പോൾ ഇതുപോലെ കറക്റ്റ് വെക്കുമ്പോൾ 4.25 ഇഞ്ചിൽ ഇവിടെ കഴുത്ത് മാർക്ക് ചെയ്യണം. 4.25 ഇഞ്ചിൽ. ഓക്കെ, കഴുത്തിൻ്റെ വീതി 4.25 ഇഞ്ച്. അതേമാതിരി ഷോൾഡർ ഒരു 2 ഇഞ്ച് ഷോൾഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് ഷോൾഡർ നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 1/2 ഇഞ്ച് നമുക്ക് കൈ ഫിറ്റ് ചെയ്യാനുള്ള തുമ്പ്. അപ്പോൾ 4.25 + 2 സ്റ്റിച്ച് ചെയ്യാൻ 1/2 ഇഞ്ച്. ആ രൂപത്തിലാണ് ഞാൻ ഇതിൻ്റെ ഷോൾഡർ എടുത്തിട്ടുള്ളത്. ഒരു 33 ഇഞ്ച് ചെസ്റ്റ് ഉള്ള ഒരാളെ ഷോൾഡറാണ് ബോട്ട് നെക്ക് അടിക്കുമ്പോൾ ഈ രൂപത്തിലെടുത്താൽ നിങ്ങൾ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആകാം കേട്ടോ. കാരണം നമ്മൾ കഴുത്ത് അടിച്ച് കഴിഞ്ഞാൽ കഴുത്ത് കുറച്ചും വൈഡായിട്ട് വരും. പക്ഷെ ആ വൈഡായിട്ട് വരുമ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ആ കുറവുണ്ടല്ലോ, നമ്മൾ കുറച്ചിട്ടല്ല ഷോൾഡർ എടുത്തിട്ടുള്ളത്, അത് കറക്റ്റായിട്ട് ഫില്ലാക്കി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നോർമൽ ആ ടോപ്പിന് കട്ട് ചെയ്യേണ്ട പോലെ ഷോൾഡർ ഇതിനെടുത്തുകാണ്ട് കട്ട് ചെയ്താൽ ആ ഷോൾഡർ ഒന്നായിട്ട് ഇറങ്ങിക്കാണ്ട് കയ്യുമ്പൊക്കെ ഇറങ്ങി വരും ബോട്ട് നെക്ക് അടിക്കുമ്പോൾ. ഇനി കഴുത്തിൻ്റെ ലെങ്ത്ത് 3.25 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. മുകൾ ഭാഗത്തു നിന്ന് അടിഭാഗത്തേക്ക് 3.25 ഇഞ്ച് കഴുത്തിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ വീതി നമ്മൾ ഷോൾഡർ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് 4.25 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി ആ ബോട്ട് നെക്കിൻ്റെ ആ ഷേപ്പ് ഉണ്ടല്ലോ, കുറച്ച് ക്രോസിലാണ് വരിക, പക്ക റൗണ്ടിലല്ല വരിക. അപ്പോൾ ആ ഷേപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, ആ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, അതേ ഷേപ്പിൽ മാർക്ക് ചെയ്യുക. ഞാൻ ഈ ബോട്ട് നെക്കിൻ്റെ ബാക്കും ഇതിൻ്റെ ഫ്രണ്ടും ഇതിൻ്റെ കഴുത്തിൻ്റെ അളവ് ഒരേ അളവിലാട്ടോ എടുക്കേണ്ടത്. അതായത് ബാക്കിൻ്റെ ലെങ്ത്തും ഫ്രണ്ടിൻ്റെ ലെങ്ത്തും കഴുത്തിൻ്റെ ലെങ്ത്ത് അടിഭാഗത്തേക്കുള്ള ലെങ്ത്ത് ഒരേ അളവിൽ 3.25 ഇഞ്ചിലാണ് ഞാൻ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തു. ആ ബോട്ട് നെക്കിൻ്റെ ഷേപ്പിൽ ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് ആദ്യമേ വെച്ചുകാണ്ട് ഒന്ന് പ്രസ് ചെയ്യാണ്. അതേപോലെ തന്നെ അതേ അളവിൽ നമുക്ക് രണ്ടാമത്തെ തുണിമുക്കും ആ സ്കെച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, കറക്റ്റ് ഒരേ അളവിൽ തന്നെ കിട്ടാൻ വേണ്ടി ആ ഷേപ്പിൽ തന്നെ. അതായത് നമ്മൾ വീണ്ടും രണ്ടാമത്തെ പീസും അതുപോലെ വരച്ചാൽ ചിലപ്പോൾ ഷേപ്പിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അല്ലെങ്കിൽ സ്കെച്ചൊക്കെ വെച്ചുകൊണ്ട് വരയ്ക്കണം, അപ്പോൾ കറക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ബാക്കിൻ്റെയും ഫ്രണ്ടും ഒരേ കഴുത്ത് ഒരേ ലെങ്ത്താണ് ഇടുന്നത്. വീതി പിന്നെ സെയിം തന്നെ ആക്കാറല്ലോ, കഴുത്തിൻ്റെ വീതി പിന്നെ സെയിം തന്നെ ആക്കാരം. ലെങ്ത്ത് വേണമെങ്കിൽ ബാക്ക് നമുക്ക് കുറച്ച് ഷോർട്ടാക്കി കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ 2.25-2.5 ഇഞ്ചൊക്കെ വേണമെങ്കിൽ ബാക്ക് ഷോർട്ടാക്കാം. അപ്പോൾ ഞാൻ ബാക്കും ഫ്രണ്ടും കഴുത്തിൻ്റെ ലെങ്ത്ത് 3.25 ഇഞ്ചായിട്ട്. എന്നിട്ട് ഞാൻ ആ ഷേപ്പ് രണ്ടാമത്തെ സൈഡിക്കും ആവുന്ന രൂപത്തിൽ ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്തു കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊരു കോട്ടൺ ലൈനിങ് വെച്ചുകൊണ്ട് ഇത് അടിച്ചു മറിക്കണം. ഓക്കെ, അതിന് ഞാനൊരു കോട്ടൺ ലൈനിങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് ഇതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് പീസ് ഫ്രണ്ടും ബാക്കും ഒരേ അളവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിൻ്റെ കഴുത്ത് ലെങ്ത്ത് കുറക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. വേണമെങ്കിൽ ഒരു 1/2 ഇഞ്ചൊക്കെ കുറക്കാം, കുഴപ്പമൊന്നുമില്ല, എന്നാലും തല കൊള്ളുട്ടോ. ഓക്കെ, എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അതിൻ്റെ ലൈനിങ് വെക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഷോൾഡർ കൂടരുത്. നമ്മൾ സാധാരണ ബ്ലൗസൊക്കെ അടിക്കുമ്പോൾ സാധാ ഫുൾ ഷോൾഡർ ഇട്ട് കൊടുക്കില്ലല്ലോ, ഷോർട്ടാക്കിയിട്ടില്ല. അതായത് ആ കഴുത്ത് കഴുത്തിൻ്റെ ലെങ്ത്ത് കൂടുമ്പോൾ
ഷോൾഡറിന് ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് ഷോൾഡർ ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ ഗ്ലൗസിനൊക്കെ ഇട്ട് കൊടുക്കൽ. അതേപോലെ തന്നെ ഇതിലും സാധാ നമ്മൾ ടോപ്പിന് കട്ട് ചെയ്യേണ്ട ഷോൾഡർ ഇട്ട് കൊടുക്കരുത്, അതിനെക്കാട്ടിലും ഷോർട്ടാക്കി കൊടുക്കുക. നമ്മൾ ഈ കഴുത്ത് ഇതുപോലെ ഇത്രയും വൈഡായിട്ട് വരുമ്പോൾ ഷോൾഡർ രണ്ട് സൈഡിൽ കൊണ്ട് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആ ഷോർട്ടാക്കിയിട്ട് ഷോൾഡറൊക്കെ ഫില്ലായി കറക്റ്റായിട്ട് കിടക്കും. സാധാ നോർമൽ ടോപ്പ് കട്ട് ചെയ്യേണ്ട പോലെ സാധാ പോലെ ഷോൾഡർ ഇട്ടുകൊണ്ട് ഇത് കട്ട് ചെയ്താൽ ഈ കൈയൊക്കെ ഫിറ്റ് ചെയ്ത് കഴുത്തൊക്കെ അടിച്ച് വരുമ്പോൾ ഷോൾഡർ രണ്ട് കൈയിൻ്റെ സൈഡിലേക്കും ഇറങ്ങി വരും. അപ്പോൾ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഷോൾഡർ ഷോർട്ടാക്കിയിടുന്നത്. ഒരു 33-34 ഇഞ്ച് അളവുള്ള ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് ഈ അളവിൽ നിങ്ങൾ ബോട്ട് നെക്ക് കട്ട് ചെയ്താൽ മതി. ബോട്ട് നെക്കല്ല, ഇതിൻ്റെ ഷോൾഡർ കറക്റ്റ് ഈ അളവിൽ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റ് ആകാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ കഴുത്ത് കറക്റ്റ് ആ മാർക്കും കൂടെ തന്നെ കറക്റ്റായിട്ട് അടിച്ചുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി ഒരു 4 ഇഞ്ച് തുമ്പ് വെച്ച്. എന്നിട്ട് ആ സ്റ്റിച്ചിന്മേ തട്ടാതെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ചെറിയൊരു വെട്ടിടുക. ഒരിക്കലും സ്റ്റിച്ചുമ്മ തട്ടരുത്, സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ വരേണ്ട രൂപത്തിൽ. ഈ പിന്നി പോരുന്ന തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ വെട്ട് വെക്കുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ചിൻ്റെ അത്ര അടുത്തേക്ക് എത്തണ്ട, അതിൻ്റെ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിക്കാണ്ട് വെട്ട് വെക്കട്ടോ. അല്ലെങ്കിൽ നിങ്ങളിത് മറിക്കുമ്പോൾ പിന്നേണ്ട തുണിയാണെങ്കിൽ പിന്നിപ്പോരും. അപ്പോൾ ഞാനിതുപോലെ ചെറിയ ഒരു വെട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് മറിച്ചിട്ടോ. ഓക്കെ, ഇതേപോലെ കറക്റ്റായിട്ട് മറിച്ച് വെച്ചു. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം, ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വൈറ്റ് ലൈനിങ് ഇല്ലേ, അത് പുറത്തേക്ക് കാണാതെ അതിൻ്റെ ഉൾഭാഗത്തിൻ്റെ കറക്റ്റായിട്ട് കിടക്കുന്ന രൂപത്തിൽ നഖം കൊണ്ടൊന്നും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്താലും മതി കേട്ടോ, എന്നാലും കറക്റ്റായിട്ട് കിടന്നോളൂ. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ 33, 34, 32 ചെസ്റ്റ് ഉള്ള ഒരാൾക്ക് ഞാൻ ഈ രൂപത്തിൽ ഇപ്പോൾ നമ്മൾ കാണിച്ചില്ലേ, ഈ രൂപത്തിൽ ഷോൾഡർ എടുത്താൽ മതി. അതായത് ഒരു 4.25 ഇഞ്ച് കഴുത്തിൻ്റെ വൈഡ് വൺ സൈഡ് കേട്ടോ. നമ്മൾ ഷോൾഡർ ഫോൾഡ് ചെയ്തിട്ട് കണ്ടാണ് നമ്മൾ 4.25 മാർക്ക് ചെയ്യണത്. 4.25 ഇനിയിപ്പോൾ 4.25 ഇല്ലെങ്കിൽ ഒരു 4 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഒരു നോർമലായിട്ടൊരു 4.25 വരുന്നത് ഈ 33 ചെസ്റ്റുള്ള ഒരാൾക്ക്. 4 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല, 4.25 എടുത്തൊന്നും പാടെ വൈഡായി കിടക്കും. ഓക്കെ, അപ്പോൾ ആ 4.25 ഇഞ്ച് എടുക്കുക. പിന്നെ ഒരു 2 ഇഞ്ച് ഷോൾഡർ, അതായത് നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ 2 ഇഞ്ച്, അതൊരു 1.25 ആയാലും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിയിട്ട് കൈ പിടിപ്പിക്കാനും വേണ്ടി ഒരു 1/2 ഇഞ്ച് തുമ്പ് ആ രൂപത്തിൽ ഷോൾഡർ കട്ട് ചെയ്തെടുത്താൽ മതി ഈ 33 ചെസ്റ്റ് ഉള്ള ഒരാൾക്ക് കേട്ടോ. ഓക്കെ, എന്നിട്ട് ആ ലൈനിങ് ഈ മെയിൻ പീസുമേ ഇതുപോലെ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യട്ടോ. നമ്മൾ കഴുത്തടിച്ചു, എന്നിട്ടത് മറിച്ചു, എന്നിട്ട് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു, എന്നിട്ട് ലൈനിങ് ഈ പീസുമേ അറ്റാച്ച് ചെയ്യാം. സാധാരണ ടോപ്പിന് ചെയ്യുന്ന പോലെ ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്യട്ടോ. എനിക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ റിപ്ലൈ നൽകാം. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കയറിക്കാണ്ട് മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ നൽകാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതുപോലെ അടിച്ചു. എന്നിട്ട് എക്സ്ട്രാ ആ ലൈനിങ് ഒക്കെ പുറത്തേക്ക് തള്ളി എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് ഫിനിഷ് ചെയ്യുക. പിന്നെ ഏതൊരു ഡ്രസ്സ് അടിക്കുമ്പോഴും നമ്മൾ അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫിനിഷിങ്ങിൽ അടിച്ച് പഠിച്ചാൽ അത് എന്നും ആ ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. അതല്ലാതെ നമ്മളിത് പെട്ടെന്ന് കഴിയാനും വേണ്ടിയിട്ട് സ്പീഡൊക്കെ കൂട്ടി അത് എങ്ങനെയൊക്കെ അടിച്ചാൽ അതിൻ്റെ വൃത്തിയൊന്നും ഇല്ലാതെ അടിച്ചാൽ അത് എല്ലാ കാലത്തും ഒരു വൃത്തി ഉണ്ടാവില്ല, അത് അതേപോലെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ തന്നെ ഉള്ളത് നല്ല ഫിനിഷിങ്ങിൽ അടിക്കുക. ഇനി ഇതിൻ്റെ ബാക്ക് കഴുത്ത് നമ്മൾ അടിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 15 ഇഞ്ചാകാൻ ഏകദേശത്തിന് നോർമൽ ഷോൾഡർ വരിക. പക്ഷേ ഞാൻ ഈ ബോട്ട് നെക്കിനും വേണ്ടി കഴുത്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഷോൾഡർ വരുന്നത് ഇതാ ഒരു 6.25 ഇഞ്ചാണ് കേട്ടോ. അതായത് ബാക്കി ഇത്രയും സാധാ ഷോർട്ടാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 33, 34 ഉള്ള ഒരു ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് ഒരു 6.25 ഇഞ്ചൊക്കെ ഷോൾഡർ മതി. ഓക്കെ, സാധാരണ ഈ ആൾക്ക് ഒരു 7 ഇഞ്ച് വരെ ഷോൾഡർ വരേണ്ട ഒരാൾക്ക് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ 6.25 ഇഞ്ച് ബോട്ട് നെക്കിന് കട്ട് ചെയ്യുമ്പോൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇതിനുള്ളൂ, ബാക്കിയൊക്കെ പ്രശ്നമില്ല, സാധാ സെയിം തന്നെയാണ്. ചെസ്റ്റൊക്കെ നമ്മൾ സാധാ ടോപ്പ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ അതേ അളവിൽ തന്നെ കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്ക് കഴുത്ത് ഞാൻ മാർക്ക് ചെയ്യാണ്. ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തിൻ്റെ അതേ അളവിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഒരു 1/2 ഇഞ്ചൊക്കെ ഷോർട്ടാക്കി ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഒരു 2 ഇഞ്ചൊക്കെ ഷോർട്ടാക്കുകയാണെങ്കിൽ ബാക്കിൽ ചെറിയൊരു ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു ലൂപ്പൊക്കെ വെച്ച് കണ്ട് ഒരു ബട്ടണൊക്കെ വെച്ച് കണ്ടുള്ള മോഡൽ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും ഒരേ അളവിലാണ് കഴുത്ത് കട്ട് ചെയ്ത് കണ്ട് അടിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് നമ്മൾ 3.25 ഇഞ്ചാണ് കഴുത്തിൻ്റെ ലെങ്ത്ത് എടുത്ത്, അതേപോലെ തന്നെ ബാക്കിൻ്റെയും കഴുത്ത് 3.25 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ ഇതുപോലെ ആ ഷേപ്പ് വരച്ച് കണ്ട് കഴുത്ത് അടിക്കുക കേട്ടോ. ലൈനിങ് പീസും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കണ്ട്. ഓക്കെ, അങ്ങനെ ബാക്കിൻ്റെ കഴുത്ത് ഇതുപോലെ അടിച്ചെടുത്തു. എന്നിട്ട് ആ എക്സ്ട്രാ വരേണ്ട ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഒരു 4 ഇഞ്ച് തുമ്പ് വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് അതേപോലെ തന്നെ ഫ്രണ്ടിനും ചെയ്ത് അതേപോലെ ചെറിയ ഒരു വെട്ട് വെക്കുക. ഇതുപോലെ ഈ വെട്ടിടുമ്പോഴേ സ്റ്റിച്ചുമ്മ തട്ടരുത്. അതേപോലെ ഈ പിന്നി പോരുന്ന തുണിക്കാണെങ്കിൽ
കൂടുതൽ ഉള്ളിലേക്ക് കയറ്റാതെ ചെറിയ രൂപത്തിൽ വരെ വെട്ട് വെച്ചാൽ മതി കേട്ടോ. ഉള്ളിലേക്ക് കയറി പോയാൽ ചിലപ്പോൾ സ്റ്റിച്ച് നമ്മളിങ്ങനെ മറിക്കുമ്പോൾ അവിടെ ടൈറ്റ് വന്നാൽ പിന്നി പോരും ഒന്നായിട്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഇതുപോലെ ചെറിയൊരു വെട്ട് വെക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാണ്. ഇതേപോലെ ഈ ബാക്കിൻ്റെ ഈ ലൈനിങ് പീസ് ഇതുപോലെയാണ് മറിച്ച് വെച്ചിട്ട് ഈ ഫ്രണ്ടിൻ്റെ ഷോൾഡർ ഇതേപോലെ ഇവിടെ കൊടുന്ന് വെക്കുക. ഈ കറക്റ്റ് ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, ഈ ലൈനിങ്ങിൻ്റെയും ഈ ടോപ്പിൻ്റെ ഈ ജോയിൻറ്റിൽ കറക്റ്റായിട്ട് കയറ്റിക്കാണ്ട് ഈ കഴുത്തിൻ്റെ ഈ ഭാഗം വെക്കുക. ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ ഭാഗമല്ലേ, ഈ ഭാഗം ഈ എൻഡ് ഈ ജോയിൻറ്റിൽ കറക്റ്റായിട്ട് കൊടുന്ന് വെച്ച് ആ ലൈനിങ് ഫ്രണ്ട് പീസ് മക്കൾ മറിച്ച് വെച്ച് കണ്ട് ഷോൾഡറിന് ജോയിൻറ്റ് ചെയ്യുക. ഇങ്ങനെ അടിക്കൂടെ എന്താ വെച്ചാൽ ഇത് മറിച്ച് വരുമ്പോൾ ഇതിൻ്റെ തുമ്പൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും. അതല്ലാതെ സാധാ നമ്മൾ ഷോൾഡർ ജോയിൻറ്റിന് മാതിരി ജോയിൻറ്റ് ചെയ്താൽ അതൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യരുത്. ഇതേപോലെ തന്നെ ചെയ്യുക. അതായത് ഈ ലൈനിങ്ങിന് മറിച്ച് വെക്കുക. ബാക്കിൻ്റെ ലൈനിങ് കഴുത്തടിച്ച് കഴിഞ്ഞേക്കിന് വെട്ടി കഴിഞ്ഞേക്കിന് ഈ ലൈനിങ് ഇതുപോലെ മറിച്ച് വെച്ചിട്ട് കറക്റ്റ് ഫ്രണ്ടിൻ്റെ ഷോൾഡറിൻ്റെ കഴുത്തിൻ്റെ ആ എൻഡ് കൊടുന്നിക്കാണ്ട് ആ ജോയിൻറ്റിൽ കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് ആ ബാക്കിൻ്റെ ലൈനിങ് ഫ്രണ്ടിൻ്റെ ഉൾഭാഗത്തേക്ക് മറിച്ച് വെച്ചുകൊണ്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ കാണിക്കണ പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. അങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് ചെയ്ത് അതേപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് ഉൾഭാഗത്തേക്ക് മറിച്ച് കണ്ട് ആ കഴുത്തിൻ്റെ ഭാഗത്തു കൂടെ ഒക്കെ ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്യട്ടോ. ഓക്കെ, അല്ലെങ്കിൽ അയൺ ചെയ്തെടുത്താൽ മതി കറക്റ്റായിട്ട് വെച്ച് കണ്ട്. അതായത് ആ ലൈനിങ്ങിൻ്റെ ആ ഭാഗം അത് കഴുത്തിൻ്റെ സൈഡിൽ കൂടെ പുറത്തേക്ക് കാണരുത്. ആ രൂപത്തിൽ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അതേപോലെ നല്ല ഉൾഭാഗത്തേക്ക് വെച്ചിട്ട് ഷോൾഡറിൻ്റെ മേലെ കൂടെ ഈ ഭാഗത്തുനിന്ന് ഷോൾഡറിൻ്റെ മേലെ കൂടെ കഴുത്തിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ, മേലെ കൂടെ. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ലൈനിങ് ഇതിൻ്റെ ബാക്ക് പീസും വെച്ചിക്കാണ്ട് അറ്റാച്ച് ചെയ്യാം. നമ്മൾ സാധാരണ ചെയ്യണം അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ അടിക്കുക കേട്ടോ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരണേ. അതില്ല നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചോ. പിന്നെ ഈ വീഡിയോൻ്റെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്, എന്താണ് നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ റീപ്ലൈ നൽകുക. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാലും ഞാൻ റീപ്ലൈ നൽകാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നമ്മൾ അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വരും. കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡർ കൂടുതലാക്കി കട്ട് ചെയ്യരുത്. നമ്മൾ സാധാരണ ടോപ്പിന് കട്ട് ചെയ്യേണ്ട പോലെ 15 15 ഇട്ട് കട്ട് ചെയ്യരുത്, ഷോർട്ടാക്കി കട്ട് ചെയ്യുക. ഓക്കെ, ഒരു 33 ചെസ്റ്റൊക്കെ ഉള്ള ഒരാൾക്ക് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ഒരു 6.75 ഷോൾഡർ മതി കേട്ടോ. കൂടുതൽ ഷോൾഡർ ഇട്ട് കട്ട് ചെയ്താൽ കഴുത്തിന് വൈഡായി പോകും. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് നന്ദി. താങ്ക് യു.